ഹലോ ഹലോ, പേരെന്തായിരുന്നു? റിജീഷ്. എവിടെ സ്ഥലം? ശാരദാ മന്ദിരം. ശാരദാ മന്ദിരം. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര മാസമായി? ഇപ്പം 4 മാസം. 4 മാസമായി അല്ലേ. വണ്ടിൻ്റെ റേഞ്ച് കാര്യങ്ങളൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട്? 145 150-ൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. കമ്പനി പറഞ്ഞ റേഞ്ച് എത്രയായിരുന്നു? 160. പിന്നെ ബോഡി പണിയൊക്കെ ഉഷാറായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. ആ, ബോഡി പണി എടുത്തപ്പോഴാണ് ലാസ്റ്റ് ഒരു മൈലേജ് കുറഞ്ഞത്. അത്രയും വെയിറ്റ് കയറ്റുണ്ടായിരുന്നു. എന്തൊക്കെ മുകളിൽ ചെയ്ത്? പമ്പർ, പിന്നെ മുകളില് ഫ്ലൈ കേരിയർ ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ, നിങ്ങൾ ഈ വർക്കിന് എത്ര രൂപ ചെലവായി? വർക്കിന്, ഈ സ്റ്റീൽ വർക്കിന് മാത്രം 35 രൂപ. 35 മൊത്തം മുകളിലുള്ള കേരിയർ അടക്കം? കേരിയർ അടക്കം. അപ്പൊ ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോയിലൊന്നും കാണാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മുമ്പിൽ ഗ്രില്ലും കൂടി കൊടുത്താണ്, ഹെഡ്ലൈറ്റിനും ഇതിനും ഒക്കെ. അത് വളരെ ഉഷാറായിട്ടുണ്ട് ആ വർക്ക്. എന്നാലും വണ്ടിക്ക് ഒരു ചെറിയ എവിടെങ്കിലും തട്ടേ മുട്ടവും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിന്റെ മുകളിലേക്ക് എത്തുള്ള ഗ്രില്ലുമല അടങ്ങുന്നുള്ളൂ അല്ലേ. ഇത് എവിടുന്നാ ചെയ്ത നിങ്ങൾ വർക്ക്? ഇത് കാരപ്പറമ്പുള്ള അച്ഛനും മോനും കൂടിയാണ് വർക്ക് എടുക്കുന്നത്. കാരപ്പറമ്പ് എവിടെയാ? കാരപ്പറമ്പ് നമ്മളെ കനാൽ റോഡില് സൈഡിൽ തന്നെ ഒരു വീട്ടിൽ നിന്നാണ് പണിയെടുക്കുന്നത്. വീട്ടിൽ നിന്ന് ലൈസൻസ് ഉണ്ട്, അവിടെ നിന്നാണ് ഇപ്പൊ എടുക്കുന്നത്. അവന്റെ ഷോപ്പ് ആദ്യം കോട്ടോളി ആയിരുന്നു. ഇപ്പൊ കോട്ടോളിന്ന് അവിടെ എന്തോ പ്രശ്നമായി പോകാൻ മാറിയിട്ട് ഇപ്പൊ വീട്ടിൽ നിന്ന് എടുക്കുന്നത്. വീട്ടിൽ നിന്ന് എടുക്കുന്നത്. അതേപോലെ ഇതിന്റെ അപ്പോളസ്റ്ററി പണി, വുഡിന്റെ പണി ഒക്കെ എവിടെ എടുത്ത്? വുഡിന്റെ പണി മാളികടവ്. മാളിക്കടവ്. ആ, കൃഷ്ണനായ. ഞാനിപ്പോ എന്താന്ന് വെച്ചാല്, മറ്റുള്ള മുൻപ് ചെയ്ത വണ്ടീനെ നമുക്ക് കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിന്റെ ഫ്രണ്ടിനൊക്കെ ഒരു രീതി കൂടിയ പോലെ നല്ലൊരു ഉഷാറായിട്ട് തോന്നുന്നു. അതെന്താന്ന് വെച്ചാല്, ഇത് വർക്ക് എടുത്ത ആളിനോട് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, കുറച്ച് ദിവസം പിടിക്കും, എന്നാലും വണ്ടി ഞാന് ഉഷാറാക്കി തരാന്ന് പറഞ്ഞിട്ടാണ് പണിയെടുക്കുന്നത്. പിന്നെ അവന് പറഞ്ഞാല് നല്ല ഒരു വർക്കാ, പഴയ ആൾക്കാരാണ്. എത്ര രൂപയാണ് ഈ വുഡിന്റെ പണിക്ക്? വുഡിന്റെ പണിക്ക് 15 രൂപ. അപ്പോളിസ്റ്ററിയും സീറ്റ്. സീറ്റ് അടക്കം അല്ലേ? അടക്കം. ആ, സീറ്റൊക്കെ കട്ട സീറ്റ് ആക്കിയില്ലേ? കട്ട സീറ്റ് ആക്കി. ആ, ലൈറ്റും സെറ്റപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റീരിയോ, സ്പീക്കർ സിസ്റ്റം, സ്റ്റീരിയോ സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടിപ്പോ ഏകദേശം? ഇപ്പോ ബർത്ത് കൊടുത്തിട്ടുണ്ട്. ആ, ബർത്ത് ഉണ്ട്. സ്റ്റീരിയോക്ക് ഉള്ള അതും കൊടുത്തു. സ്റ്റീരിയോന്റെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുണ്ട്, ഇതിന്റെ അടിയിൽ ബാറ്ററി ചാർജർ. ചാർജർ ഇത് പല ആളുകളും ചോദിക്കുന്ന ഒരു സംഗതിയാണ്. ചാർജർ എങ്ങനെ? നല്ല വർക്കായിട്ട് എടുത്തത്. ഇതിൽ നെറ്റും ബോൾട്ടും ഇട്ടില്ല. ആ, എല്ലാം കൈപ്പണിയില് എടുത്തതാ. ഓ, ഇതിനെ നല്ല മെനക്കെടുള്ള പണിയാ. ആ, ലോക്കും വെച്ച് തന്നിട്ടുണ്ട്. ലോക്കും വെച്ച്. അപ്പുറത്തെ ഭാഗത്ത് നിന്ന് നോക്കാം. ആ സൈഡ് അവിടെയൊക്കെ അതിനുള്ള സിസ്റ്റം, ചാർജറിന്റെ വയറെടുക്കാനുള്ള സംവിധാനം, വയറെടുക്കാനുള്ള എയർ കടന്നു പോകാനുള്ള ഹോള് എല്ലാ സിസ്റ്റം. ഏതായാലും നല്ലൊരു ഉഷാർ പരിപാടി. സ്റ്റെപ്പിനെ അങ്ങോട്ട് അടിയിൽ വേറെ ഒന്നും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ടൂൾ ബോക്സ്. ടൂൾ ബോക്സും കൂടി വെക്കാനുള്ള സൗകര്യം ഉണ്ട് അല്ലേ. അപ്പൊ ഞാനത് അവിടെ വെക്കാൻ എന്താ വെച്ചാൽ, കഴുകാനും പിടിക്കാനല്ലോ. കാരപ്പറമ്പ് കനാൽ റോഡില്. അപ്പൊ അങ്ങനെ ഈ ചാർജറിന്റെ ബോക്സ് വെക്കാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ, ഇവര് പറഞ്ഞ പോലെ ഈ കാരപ്പറമ്പ് കനാൽ റോഡിലാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. അപ്പൊ അവിടെ പോയാല് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഒരു ബമ്പറും കാര്യം വെച്ചിട്ടുണ്ട് അല്ലേ. ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ അല്ല, ഓന്റെ സ്വന്തം ഐഡിയ. ഇതൊരു സ്നേഹിതനാണ്. അപ്പൊ ഓൻ തന്നെ ഓന്റെ ഐഡിയൊക്കെ അങ്ങോട്ട് ചെയ്ത. വേറെ എന്തെങ്കിലും അഡീഷണൽ ചെയ്യാന്? ഇനിയിപ്പോ ക്യാമറ അല്ലെങ്കിൽ ടിവി കൊടുക്കാനും പറയുന്നുണ്ട്. ഇതിന്റെ ബാക്കില് സ്ഥലം സ്പേസ് വിട്ടിട്ടുണ്ടോ? ഇതിന്റെ ബാക്കില് വിട്ടില്ല. ഇവിടെ വെക്കാനുള്ള വേണമെന്നുണ്ടെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഓ, പൈസന്റെ ഒരു മൊത്തം എത്ര റുപ്യേ? ഇത് മൊത്തം 60,000 രൂപ. ബോഡി വർക്കിന് മാത്രം? ബോഡി വർക്ക് 35, അപ്പോളിസ്റ്ററി 15, പിന്നെ സ്റ്റീരിയോ, സ്റ്റീരിയോ സ്പീക്കർ, അതിന്റെ സിസ്റ്റം കൂടി കാര്യങ്ങളൊക്കെ കൂടെ അല്ലേ.
കിലോമീറ്റർ എത്ര നിങ്ങള് പറഞ്ഞ നേരത്തെ? 6000 ആവണം. 6000 ആവുന്നു. അപ്പൊ വണ്ടി എടുത്ത് കുറച്ചു കാലം എന്ത് ചെയ്തിണ്ടാവും? നിന്ന് ബോഡി പണിക്കല്ലോ. 5000 പല ആളുകൾക്കുള്ള ഒരു സംശയമാണ് വണ്ടി ഉപയോഗിക്കുന്ന രീതിനെ പറ്റിയിട്ട്. അതൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കാമോ? നിങ്ങൾ കയറിയിരുന്നോളി. ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാല് ഈ വണ്ടി ഓടിക്കേണ്ട രീതി. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്താ ചെയ്യണ്ടേ? ആദ്യം തന്നെ ബ്രേക്ക് ചവിട്ടി ആ ചാവി ഓണാക്കി. ചാവി ഓണാക്കുക. ചാവി ഓണാക്കിയതിന് ശേഷം? ഓണാക്കിയതിന്റെ ശേഷം ഡ്രൈവ് മോഡിൽ, ഈ മോഡിലേക്ക്, എക്കോ മോഡിലേക്ക്. എക്കോ മോഡിലേക്ക്. മോഡുകള് എന്തല്ലേ? പാർക്ക് അസിസ്റ്റന്റ്, ന്യൂട്രൽ, എക്കോ, ഡ്രൈവ്, പവർ. അപ്പൊ ഈ എക്കോയിലാണെങ്കിൽ മൈലേജ് കൂടുതൽ കിട്ടുക. മൈലേജ് കൂടുതൽ കിട്ടുക. അതിലാണ് ഓടേണ്ടത്. അതിലാണ് ഓടുക. ഇപ്പൊ ഈ ബോഡി വർക്ക് എടുത്തതിന് ശേഷം വലിക്കുറവ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? വലിക്കുറവ് തോന്നണമൊന്നുമില്ല. വലിയുണ്ട്. വലിയുണ്ട്. ഈ എക്കോയിലാണ് ലേശം ഒരു ഇതുള്ളത്. പിന്നെ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം. ഒരു കുഴപ്പമില്ല. പിന്നെ അത് ഇട്ട് കഴിഞ്ഞാല് പിന്നെ ഈ സ്വിച്ച് എന്തിനുള്ളതാണ്? ഇത് ഫ്രണ്ട്, ഫോർവേഡ്. ആ ഫോർവേഡ്. പിന്നെ റിവേഴ്സ്. റിവേഴ്സ് ബാക്കോട്ട് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ്. റിവേഴ്സ്. പിന്നെ ഇതില് വരുന്നത്, പിന്നെ ഇതില് ലൈറ്റ് ഇവിടെ അല്ലേ? ഹെഡ് ലൈറ്റ് അവിടെ. ഇത് ഹെഡ് ലൈറ്റ്. ഇത് ഡിമ്മും ബ്രൈറ്റും. ആ ഇൻഡിക്കേറ്റർ ഓൺ. അപ്പൊ ഓടിക്കാൻ കാര്യമായിട്ട് ഈ സെലക്ടർ ഏത് മോഡലാണ് എന്ന് വെച്ചാൽ ആ മോഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക. ഇവിടെ ഫോർവേഡോ റിവേഴ്സോ എന്നുള്ളത് നോക്കുക. അത്രേ ഉള്ളൂ നോക്കുക. വേറെ പണിയൊന്നുമില്ല. ബ്രേക്ക് ഔട്ട് ചെയ്താൽ ഇടാം. ബ്രേക്ക് ഒഴിവാക്കുക. ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുക. പോവാ. ഓ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുക. ആ ചേട്ടത്തിലൊക്കെ നിർത്തിയിട്ടാണോ? നല്ല ഹാൻഡ് ബ്രേക്ക്. ബ്രേക്ക് ഒക്കെ എങ്ങനെയുണ്ട് വണ്ടിന്റെ? ബ്രേക്ക് ഒന്നും കുഴപ്പമില്ല. ഞാൻ 6000 സർവീസാണ്. അപ്പൊ അതിൽ ഇനിയിപ്പം അതിന്റെ വർക്കെല്ലാം എടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ. ഒരു ഫസ്റ്റ് സർവീസ് മാത്രമേ കഴിഞ്ഞു, രണ്ടാമത്തെ സർവീസ് ആവുന്നു. സർവീസ് ആവുന്നു. അപ്പൊ അതിന് ചെറിയ ജഡറിംഗ് എല്ലാം ഉണ്ട് ഹാൻഡിന്. സർവീസിന് കൊണ്ടുപോകുന്ന, സർവീസിന് കൊണ്ടുപോകുമ്പോ ശരിയാവുന്ന വിചാരിക്കുന്നു. പിന്നെ വേറെ കംപ്ലൈന്റ് ആയിട്ട് തീർച്ചയായിട്ടൊന്നും ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. എത്ര ഏകദേശം ഒരു ദിവസം ഒരു ഫുൾ ചാർജ് തന്നെ പണിയെടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഫുൾ ചാർജും പിന്നെ ചോറ് നിന്ന ടൈമിൽ കുറച്ച് കുറച്ച് നേരം ചാർജ്, 1.5 മണിക്കൂർ. എന്നാലും ഒരു ദിവസത്തേക്കുള്ള ഫുള്ള് ചാർജ് ചെയ്യാൻ പറ്റുന്ന, ഓടാൻ പറ്റുന്നുണ്ട്. ഓടാൻ പറ്റും. ഓടാൻ പറ്റുന്നുണ്ട്. ഞാൻ എന്റെ ഒരു റൂട്ട് അതാ. രാവിലെ പണി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചോറ് നിന്ന ടൈമിൽ ചാർജ് ചെയ്യും. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 50 കിലോമീറ്റർ മുമ്പ് കിട്ടും, 1.5 മണിക്കൂറിൽ. ശരാശരി എത്ര ഉറുപ്പ്യന്റെ പണി എടുക്കുന്നുണ്ട്? ശരാശരി നമുക്കൊരു ഒറ്റ ചാർജിൽ നമുക്ക് ഒരു ചെറിയ കാലിലോടിയാലും ഒരു 1500 രൂപ. 1500 രൂപ. നേരത്തെ നിങ്ങൾ ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക് വരുന്നതിന് മുൻപ് വേറെ ഏതെങ്കിലും വണ്ടിയിലായിരുന്നു? അല്ലെ, തൊഴിൽ ഏതായിരുന്നു? ഓട്ടോ തന്നെ. ഓട്ടോ തന്നെ. ഞാൻ ഡീസൽ വണ്ടിയിലാണ്. ഡീസൽ വണ്ടിയിലായിരുന്നു. അതിൽ നിന്നും ഇതിൽ നിന്നും ഓടിയിട്ട് ഏതാണ് സുഖം? യാത്ര ചെയ്യാനും ഓടിക്കാനും കംഫർട്ട് ഏതാണ്? യാത്ര ചെയ്യാൻ ഇപ്പോ സുഖം തന്നെയാണ്. ഒച്ചയോ കാര്യങ്ങളോ ഇല്ല. ക്ഷീണം കാര്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല. അതിൽ തന്നെ നല്ലൊരു കംഫർട്ടാ. അതിനിപ്പോ നിങ്ങളൊരു വണ്ടി മാറാണ്, ഈ വണ്ടി മാറ്റി പുതിയൊരു വണ്ടി വാങ്ങുകയാണെങ്കിൽ ഡീസൽ വണ്ടി വാങ്ങും അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടി വാങ്ങും? ഇലക്ട്രിക്കിനോടാണ് ഇപ്പൊ താല്പര്യം. ചെല്ലുമ്പോ ഇപ്പൊ ഈ 160 എന്നുള്ളത് ഒന്നും കൂടി ഒരു 200 എത്തിയാല് നമുക്ക് ഇലക്ട്രിക്കിനെ പിടിച്ചാൽ കിട്ടൂല. റേഞ്ച് കുറച്ചും കൂടി കൂടണം. കൂടണം. അപ്പൊ വില കൂടൂല. അതൊരു വിഷയമായിട്ട് വരുമോ? വില കൂടുതൽ ലേശം ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അതിന് 3.80 കൊടുത്തിട്ടാണ് നമ്മൾ ഇറക്കുന്നത്. എടുത്താ 3.80. 80 എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതില് സബ്സിഡി 30 രൂപ ഗവൺമെന്റ് തരും, കിട്ടാനുണ്ട്. അതല്ലാതെ വേറെ ഒന്നുമില്ല. അതിപ്പോ വണ്ടിക്ക് ലേശം റേറ്റ് കൂടുതൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ടാക്സ് ഇല്ല. പിന്നെ ഡീസൽ അടിക്കണ്ട. ഡീസൽ അടിക്കണ്ട. ഡീസൽ വണ്ടി പോയ സമയത്ത് എത്ര രൂപയുടെ ഡീസൽ അടിക്കാൻ? ഒരു മാസത്തേക്ക് ഒരു മാസം 26 ദിവസത്തേക്ക് 10-15 രൂപയുടെ ഡീസൽ. 15,000 രൂപയുടെ ഡീസൽ അടിക്കേണ്ടി വരും ഒരു മാസത്തേക്ക്. അപ്പൊ 2 മാസത്തേക്ക് 30,000 രൂപ. ഇപ്പൊ 2 മാസത്തേക്ക് കറണ്ട് ബില്ല് നിങ്ങൾക്ക് വന്നിണ്ടാവല്ലോ? എത്ര ഒന്ന് വന്നില്ല. ഞാൻ കുറച്ച് ദിവസം CC കിട്ടാൻ നിർത്തിയിട്ട് എനിക്ക് വരാനാവണുള്ളൂ. എന്നാലും ഞാനൊരു കാഴ്ചപ്പാടിലൊരു 10 രൂപയുടെ ചോടേ വരുള്ളൂ. ഇതും കൂടി 20 രൂപ ലാഭല്ലേ? 20 രൂപ ലാഭം. പക്ഷെ ഞാൻ ഉപയോഗിച്ച ആളുകളെ കുറെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു 6000-7000 രൂപന്റെ ഉള്ളിൽ, അല്ലെ 5000 രൂപ ആ റേഞ്ചിലാണ്. നിങ്ങളിപ്പോ ഉച്ച കുറച്ച് സമയം കൂടി ചാർജ് ചെയ്യുന്നതിന് കൊണ്ട് ഏകദേശം ഒരു 7000 വരാൻ മതി. അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഇല്ല. ഞാൻ എന്റെ കണക്കൂട്ടലാണ്, ഞാൻ എന്റെ മൈൻഡിൽ ഒന്ന് കൂട്ടിയതാ, വീട്ടിൽ നിന്ന് ചോദിച്ചതാ. അപ്പൊ ഒരു 10 രൂപ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ
ഒരു 6000 രൂപ 7000 രൂപ പറഞ്ഞ പോലെ. എന്നാലും ഞാനൊരു 10000 രൂപ എന്റെ മനസ്സിലിട്ട് അത് കാണണല്ലോ. ശരിയാണ്. അപ്പൊ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ല, കുറവായാല് ലാഭാണല്ലോ. ആ ലാഭാണ്. പിന്നെ വണ്ടി ലോണാണോ? ലോൺ. എത്ര രൂപ കിട്ടാൻ ബുദ്ധിമുട്ടായില്ല. അത് ബാങ്ക് ലോൺ ആയത് കൊണ്ട് നമുക്ക് അടവ് കുറവാ. 5 കൊല്ലത്തേക്കുള്ള അടവാണ്. എത്ര അടവുണ്ട്? 5500 രൂപ. 5500 രൂപ അടവ് വരുന്നുണ്ട്. അതാകുമ്പോ തന്നെ നമുക്ക് കുറച്ച് സമാധാനാ, അടവ് തെറ്റാതെ പോണെന്നുള്ള ഒരു ഇതിനൊക്കെ. അപ്പൊ ഓക്കെ, വണ്ടിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ തന്നതിൽ വളരെ നന്ദിയുണ്ട്. പിന്നെ താങ്ക്സ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് നമുക്ക് കാണാം. Thank you.